Ugc NET tutorial. In the number discuss the perfect competition, short period price and output determine the class. Short period firms supply and production coating the existing plant and machinery intensively use the variable factors and variable inputs increase the production and supply coating. Now, short period variable factors and fixed factors. That is, short period variable factors changes production and supply. Now, short period capital investment. That is, the machinery and plant we have company and firm install. Because this is short period, long period, we have plant and machinery install time. So the short period aayidode namukku onengile labors inde enna kootikondu maatrame namukku avade production allengile supply koota sadhikkullu. Fixed factors nu vanna fixed inputs il changes verthikondu namukku avade short period il production allengile supply koota sadhikkilla. Appo short period il fixed factors undav, variable factors undav. Variable factors il changes allengile variable factors kootikondana nammal ivade production allengile supply koottunnathu. Adagonde thanne ivade supply nu parayunnu supply curve nu parayunnathu upward sloping ana adayidu nammal variable factors le changes variable factors kootikonde nammal avade supply allengil production kootukiyana. So supply nu parayunnathu upward sloping ana adey pole thana short period le nammal determine cheyina price niyana short run normal price nu parayunnathu. Ee short run normal price niyana short run equilibrium price nu parayunnathu. Adayidu short run demand short run supply curve intersect cheyina aa oru point niyana equilibrium point nu parayunnathu. This equilibrium point will determine the price of the short run equilibrium price. That is, P and the point. We will determine the price of short run equilibrium price. This is the short period. The market fixed this price. Firms accept it. They will have the quantity sold. They will have the maximum profit. Second graph. That is the profit maximization level. Second graph. Profit maximization level is three conditions. Already in the class, we discussed three conditions. First condition is MC equal to MR. Then second condition, MC curve cut the MR curve from below. That is the MC curve, MR curve ne, thaan in the cut cheyane. Now we discuss the short run. That is the third condition, price greater than or equal to average variable cost. Average variable cost in the Athri Alangal Adinekal Kudalo Irikan. E moon conditions satisfy Sedalan Avade profit maximize, maximum profit our firm in attain Sian Sadikya. Up a third condition the Barenda, price greater than or equal to average variable cost. Price in the Barenda, the average variable cost in the Athri Alangal Adinekal Kudalo Aganamanana. Third condition parayunnathu namukku ivide price ne namukku average revenue nu paraya adayidu average revenue nu parayittengil oru unit sold cheyyunnathil ninnu kittuna revenue aanu average revenue nu parayunnathu. So average revenue nu parayunnathu price ne equal aanu. So average revenue price same aanu parayam. So namukku third condition ne average revenue greater than or equal to average variable cost nu parayam adayidu avaru product vilkunnathil ninnu kittuna revenue avaru cost average variable cost cover cheyina avaru cost cover cheynadengil avanam ennaana third condition kondu uddeshikkunnathu. Average revenue average variable cost um equal aayi varuna avaru point niyana shutdown point ennu parayunnathu adayidu AR equal to average variable cost ABC niyana shutdown point ennu parayunnathu. That is the point in the pattern. Ini production continue and stop in the theoretic level. This is the shutdown point in the pattern. That is average revenue equal to average variable cost. Now, price in the pattern is average variable cost. That is the point. If you have price, product will get revenue. Our variable cost cover is not available. Then, we will our production, our business stop. Our production stop. That is the price and the variable cost polum cover cheyan sadhikkunnillengil avaru product vilkunnathil ninnu kittuna revenue avaru variable cost polum cover cheyan sadhikkunnilla engil nammal avaru production stop cheyum. That is the price average variable cost ilum thaalikku korayukayanengil avaru production nammal stop cheyum.
ഈ ഒരു ഗ്രാഫാണ് ഷട്ട്ഡൗൺ പോയിന്റ് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ. അപ്പൊ ഇവിടെ ഈ ഒരു എ എന്ന പോയിന്റിലാണ് പ്രൈസും ആവറേജ് വേരിയബിൾ കോസ്റ്റും ഈക്വൽ ആയിട്ട് വരുന്നത്. ഈ ഒരു പോയിന്റിനാണ് എ എന്ന പോയിന്റിനെയാണ് ഷട്ട്ഡൗൺ പോയിന്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പം ഈ എ എന്ന പോയിന്റിൽ ഇപ്പം പ്രൈസ് എന്ന് പറയുന്നതും ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നതും ഈ എ എന്ന പോയിന്റിൽ ഈക്വൽ ആണ്. ഇനിയിപ്പം പ്രൈസ് കുറയുകയാണെങ്കിൽ ആവറേജ് വേരിയബിൾ കോസ്റ്റിനേക്കാളും കുറയുകയാണെങ്കിൽ, അതായത് പ്രൈസിന് ആവറേജ് വേരിയബിൾ കോസ്റ്റ് പോലും കവർ ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ, ഇപ്പം ബിസിനസ് ഷട്ട് ഡൗൺ ചെയ്യും, അതായത് ആ ഒരു പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യും. അതായത് ഇപ്പം നമുക്ക് ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത്, അതായത് ആവറേജ് റവന്യൂ എന്ന് പറയുന്നത് ആ ഒരു വേരിയബിൾ കോസ്റ്റ് എങ്കിലും കവർ ചെയ്യാൻ സാധിക്കണം. ഇനിയിപ്പം കവർ ചെയ്യാൻ ആ ഒരു വേരിയബിൾ കോസ്റ്റ് കവർ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യും. ഷോർട്ട് പീരീഡിൽ ഫേംസ് സൂപ്പർ നോർമൽ പ്രോഫിറ്റ്, ദെൻ നോർമൽ പ്രോഫിറ്റ്, ദെൻ ലോസ് ആണ് അറ്റൈൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് സൂപ്പർ നോർമൽ പ്രോഫിറ്റ്, നോർമൽ പ്രോഫിറ്റ്, ദെൻ ലോസ് എങ്ങനെയാണ് ഗ്രാഫിൽ വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ആണ് സൂപ്പർ നോർമൽ പ്രോഫിറ്റ്. സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജ് റവന്യൂ ആവറേജ് കോസ്റ്റിനേക്കാളും കൂടുതലാണെങ്കിൽ അതിനെ നമുക്ക് സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ന് പറയാം. അതായത് ആവറേജ് റവന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് സോൾഡ് ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ആ ഒരു യൂണിറ്റ് സോൾഡ് ചെയ്യാൻ വേണ്ടി വരുന്ന കോസ്റ്റിനേക്കാളിലും കൂടുതലാണ്. അതായത് ആ ഒരു യൂണിറ്റ് സോൾഡ് ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ആ ഒരു കോസ്റ്റ് ആ യൂണിറ്റിന് വേണ്ടി വരുന്ന കോസ്റ്റിനേക്കാളിലും കൂടുതലാണെങ്കിൽ അതിനെ നമുക്ക് സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ന് പറയാം. അപ്പൊ ആവറേജ് കോസ്റ്റിൽ ആവറേജ് ഫിക്സ്ഡ് കോസ്റ്റും ഉണ്ടാവും, ആവറേജ് വേരിയബിൾ കോസ്റ്റും ഉണ്ടാവും. അപ്പൊ ആവറേജ് റവന്യൂവിന് ആവറേജ് ഫിക്സ്ഡ് കോസ്റ്റിനെയും അതേപോലെ തന്നെ ആവറേജ് വേരിയബിൾ കോസ്റ്റിനെയും കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലാണ് അതിനെ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇക്വിലിബ്രിയം ലെവൽ അല്ലെങ്കിൽ ഇക്വിലിബ്രിയം പോയിന്റ് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് നമ്മൾ ഇക്വിലിബ്രിയം ലെവൽ കണ്ടുപിടിക്കുന്നത്? അതിന്റെ മൂന്ന് കണ്ടീഷൻസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് കണ്ടീഷൻ ആണ് എം സി ഈക്വൽ ടു എം ആർ. ദെൻ സെക്കൻഡ് കണ്ടീഷൻ എന്ന് പറയുന്നത് എം സി കർവ് കട്ട് ദ എം ആർ കർവ് ഫ്രം ബിലോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് രണ്ട് കണ്ടീഷൻ നമുക്ക് നോക്കാം. ഇപ്പൊ എം സി എന്ന് പറയുന്നത് എം ആർ കർവ് ആയിട്ട് ഈക്വലും ആണ്, അതേപോലെ തന്നെ എം സി കർവ് കട്ട് ദ എം ആർ കർവ് ഫ്രം ബിലോ. അപ്പൊ ഈ ഒരു കർവ് ആണ് എം സി കർവ് എന്ന് പറയുന്നത്. ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത് എം ആർ കർവ് ആണ്, അതേപോലെ തന്നെ എ ആറും ആണ്, അതേപോലെ തന്നെ പ്രൈസ് ലൈനും ആണ്. എം ആർ ഈക്വൽ ടു എ ആർ ഈക്വൽ ടു പി. ഈ ഒരു പോയിന്റിലാണ് എം സിയും എം ആറും ഈക്വൽ ആയി വരുന്നത്. ഈ ഒരു പോയിന്റിന് നമുക്ക് ഇ എന്ന് പേര് കൊടുക്കാം. ഇ എന്ന പോയിന്റിലാണ് എം സിയും എം ആറും ഈക്വൽ ആയി വരുന്നത്. അതേപോലെ തന്നെ എം സി കർവ് എം ആർ കർവിനെ താഴെ നിന്ന് കട്ട് ചെയ്യുന്നതും ഈ ഒരു പോയിന്റിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇ എന്ന പോയിന്റിന് നമുക്ക് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയാം. അപ്പൊ ഇനി നമുക്ക് ഔട്ട്പുട്ട് വരയ്ക്കണം. സോ നമുക്ക് ഈ ഒരു ഇ എന്ന പോയിന്റിൽ നിന്ന് നമ്മൾ ഔട്ട്പുട്ടിലേക്ക് എക്സ് ആക്സിസിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. ഈ ഒരു ലെവലാണ്, ഈ ഒരു പോയിന്റ് ആണ് ക്യൂ എന്ന് പറയുന്നത് ഔട്ട്പുട്ട്. സോ ഈ ഒരു ഇ എന്ന പോയിന്റിൽ ഇക്വിലിബ്രിയം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ക്യൂ ആണ്. സോ സൂപ്പർ നോർമൽ പ്രോഫിറ്റിൽ ആവറേജ് റവന്യൂ ഗ്രേറ്റർ ദാൻ ആവറേജ് കോസ്റ്റ് ആണ്. അവിടെ ഇപ്പം നമ്മൾ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് ആവറേജ് റവന്യൂവിനേക്കാളും താഴെയാണ് വരയ്ക്കേണ്ടത്. അപ്പം നമുക്ക് ആവറേജ് കോസ്റ്റ് കർവ് വരയ്ക്കാം. ഈ ഒരു കർവാണ് ആവറേജ് കോസ്റ്റ് കർവ്, അതായത് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് കർവ്. ദെൻ നമ്മൾ മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രൈസ് എന്ന് പറയുന്നത് ആവറേജ് വേരിയബിൾ കോസ്റ്റിനേക്കാളും കൂടുതലായിരിക്കണം. അപ്പം നമ്മൾ ആവറേജ് വേരിയബിൾ കോസ്റ്റ് എവിടെ വരയ്ക്കണം? പ്രൈസിനേക്കാളും താഴെ വരയ്ക്കണം. എന്നാലേ അവിടെ പ്രൈസ് എന്ന് പറയുന്നത് ആവറേജ് വേരിയബിൾ കോസ്റ്റിനേക്കാളും കൂടുതലാകുള്ളൂ. ഈ ഒരു കർവാണ് ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത്. ദെൻ നമുക്ക് പ്രോഫിറ്റ് കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ ആവറേജ് കോസ്റ്റ്, ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കർവാണ് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്. സോ കോസ്റ്റിന്റെ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു റെക്ടാംഗിൾ ആയിരിക്കും കോസ്റ്റിന്റെ ഏരിയ എന്ന് പറയുന്നത്. സോ കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ റെക്ടാംഗിൾ ആയിരിക്കും. സോ ഇവിടെ കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു ചെറിയ റെക്ടാംഗിൾ ആണ്. അതായത് ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കർവ് ആണ്. സോ ഈ ഒരു ഏരിയ ആയിരിക്കും ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ ആവറേജ് റവന്യൂ എന്ന് പറയുന്നത് ഏതായിരിക്കും? അപ്പൊ ആവറേജ് റവന്യൂ എന്ന് പറയുന്ന റവന്യൂ കർവ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. സോ ഈ ഒരു വലിയ റെക്ടാംഗിൾ ആയിരിക്കും ആവറേജ് റവന്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പ്രോഫിറ്റ് ഏതായിരിക്കും? ഇവിടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആയിരിക്കും പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ ആണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു വലിയ റെക്ടാംഗിൾ എന്ന് പറയുന്നതാണ് റവന്യൂ എന്ന് പറയുന്നത്, ഈ ഒരു ചെറിയ റെക്ടാംഗിൾ എന്ന് പറയുന്നതാണ് കോസ്റ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു വലിയ റെക്ടാംഗിളിന് ഈ ഒരു ചെറിയ റെക്ടാംഗിൾ കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെറിയൊരു പോർഷൻ ആണ് കിട്ടുന്നത്.
സോ ഈ ഒരു ചെറിയ പോർഷൻ ആണ് സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് ആവറേജ് റവന്യൂ ആവറേജ് കോസ്റ്റിലും കൂടുതലാണെങ്കിൽ അവിടെ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ആയിരിക്കും ഉണ്ടാവുക. ദെൻ അടുത്തതാണ് നോർമൽ പ്രോഫിറ്റ്. നോർമൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ആവറേജ് റവന്യൂവും ആവറേജ് കോസ്റ്റും ഈക്വൽ ആവുന്നതിനെയാണ് നോർമൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ എം സി കർവ് വരച്ചു. ദെൻ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നതാണ് എം ആർ കർവ് ഈക്വൽ ടു എ ആർ കർവ് ഈക്വൽ ടു പ്രൈസ് ലൈൻ എന്ന് പറയുന്നത്. സോ നമ്മൾ എം സി കർവ് വരച്ചു. എം സി കർവ് എം ആർ കർവിനെ താഴെ നിന്നാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു പോയിന്റിനെയാണ് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത്. അതായത് എം സിയും എം ആറും ഈക്വലും ആണ്. അതേപോലെ തന്നെ എം സി കർവ് എം ആർ കർവിനെ താഴെ നിന്നുമാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവറേജ് റവന്യൂ കർവ് വരയ്ക്കണം. അപ്പൊ ഇവിടെ നോർമൽ പ്രോഫിറ്റിൽ ആവറേജ് റവന്യൂവും ആവറേജ് കോസ്റ്റും ഈക്വൽ ആണ്. സോ ഇവിടെ നമ്മൾ ആവറേജ് കോസ്റ്റ് കർവ് വരയ്ക്കണം. സോ ആവറേജ് കോസ്റ്റ് കർവ് എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റിൽ കൂടി ആയിരിക്കും ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഷോർട്ട് ആവറേജ് കോസ്റ്റ് കർവ്, അതായത് ഈ ഒരു പോയിന്റിലായിരിക്കും ആവറേജ് റവന്യൂവും ആവറേജ് കോസ്റ്റും ഈക്വൽ ആയിട്ട് വരുന്നത്. ഇവിടെ ഇപ്പൊ ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് പ്രൈസിനേക്കാളും താഴെയായിരിക്കും ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് പ്രൈസ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആവറേജ് വേരിയബിൾ കോസ്റ്റ് ആയിരിക്കണം. അതാണ് നമ്മുടെ പ്രോഫിറ്റ് മാക്സിമൈസേഷന്റെ തേർഡ് കണ്ടീഷൻ, ഷോർട്ട് റണ്ണിലെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് ലോസ്. ലോസ് എന്ന് പറയുന്നതിൽ ആവറേജ് റവന്യൂ ആവറേജ് കോസ്റ്റിനേക്കാളും കുറവാണെങ്കിലാണ് അവിടെ ലോസ് ഉണ്ടാവുക. ഇവിടെ ഇപ്പൊ നമ്മൾ എം സിയും എം ആറും വരച്ചു. എം സി കർവ് എം ആറിനെ കട്ട് ചെയ്യുന്നത് ഈ ഒരു ഇ എന്ന പോയിന്റിലാണ്. ഈ ഒരു പോയിന്റിനെ നമുക്ക് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയാം. ഇക്വിലിബ്രിയം ഔട്ട്പുട്ട് ആണ് ക്യൂ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആവറേജ് കോസ്റ്റ് കർവ് വരയ്ക്കണം. അതായത് ലോസ് എന്ന് പറഞ്ഞിട്ട് ആവറേജ് റവന്യൂ ലെസ് ദാൻ ആവറേജ് കോസ്റ്റ്. ഇവിടെ ഇപ്പം ആവറേജ് റവന്യൂ എന്ന് പറയുന്നത് കുറവും ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് കൂടുതലുമാണ്. സോ നമ്മൾ ആവറേജ് കോസ്റ്റ് കർവ് എവിടെയാണ് വരയ്ക്കേണ്ടത്? ഈ ഒരു ആവറേജ് റവന്യൂ കർവിന്റെ മുകളിലാണ് ആവറേജ് കോസ്റ്റ് കർവ് വരയ്ക്കേണ്ടത്. അപ്പം നമുക്ക് ആവറേജ് കോസ്റ്റ് കർവ് വരയ്ക്കാം. ഈ ഒരു കർവാണ് ഷോർട്ട് റേഞ്ച് ആവറേജ് കോസ്റ്റ് കർവ് എന്ന് പറയുന്നത്. ഇതാണ് ഷോർട്ട് റേഞ്ച് ആവറേജ് കോസ്റ്റ് കർവ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ ഇക്വിലിബ്രിയം ലെവല് നമുക്ക് കുറച്ച് വലുതാക്കി വരയ്ക്കാം. അപ്പം നമുക്ക് വലിയൊരു റെക്ടാംഗിൾ കിട്ടും. അപ്പം കോസ്റ്റ് എന്ന് പറയുന്നത് ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വലിയ റെക്ടാംഗിൾ ആണ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ആവറേജ് റവന്യൂ എന്ന് പറയുന്നത് ഏതാ? ഈ ഒരു ചെറിയ റെക്ടാംഗിൾ ആണ് ആവറേജ് റവന്യൂ എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ ആണ് ആവറേജ് റവന്യൂ എന്ന് പറയുന്നത്. ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വലിയ റെക്ടാംഗിളും. സോ ഇവിടെ ലോസ് എന്ന് പറയുന്നത് ഏതാ? ഈ ഒരു ഏരിയ ആണ് ലോസ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമ്മുടെ റവന്യൂ എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ ഭാഗമാണ്. ഈ ഒരു ചെറിയ റെക്ടാംഗിൾ ആണ് റവന്യൂ എന്ന് പറയുന്നത്. ലോസ് എന്ന് പറയുന്നത് ഈ ഒരു വലിയ റെക്ടാംഗിൾ ആണ് ലോസ് എന്ന് പറയുന്നത്. ആവറേജ് കോസ്റ്റ് ഷോർട്ട് ആൻഡ് ആവറേജ് കോസ്റ്റ് ഈ കർവാണ്. സോ ഈ ഒരു വലിയ റെക്ടാംഗിൾ ആണ് കോസ്റ്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് ബാലൻസ് കിട്ടുക ഈ ഒരു ലോസ് ആണ്, പ്രോഫിറ്റ് അല്ല, ലോസ് ആണ് അവിടെ ഉള്ളത്. അതായത് ലോസ് എന്ന് പറഞ്ഞിടയില് ആവറേജ് റവന്യൂ കുറവും ആവറേജ് കോസ്റ്റ് കൂടുതലുമാണെങ്കിൽ അവിടെ ലോസ് ആണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഷോർട്ട് റണ്ണിൽ പെർഫെക്ട് കോമ്പറ്റീഷനിൽ ഷോർട്ട് പീരീഡിൽ പ്രൈസ് ആൻഡ് ഔട്ട്പുട്ട് എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നാണ്. ഫസ്റ്റ് സൂപ്പർ നോർമൽ പ്രോഫിറ്റ്. സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജ് റവന്യൂ എന്ന് പറയുന്നത് ആവറേജ് കോസ്റ്റിനേക്കാളും കൂടുതലാണെങ്കിൽ അവിടെ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ ഈ ഒരു ഫേം ഓക്യു ക്വാണ്ടിറ്റി സോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫേമിന് സൂപ്പർ നോർമൽ പ്രോഫിറ്റ് അറ്റൈൻ ചെയ്യാൻ സാധിക്കും. ദെൻ നമ്മൾ ഡിസ്കസ് ചെയ്തത് നോർമൽ പ്രോഫിറ്റിനെ പറ്റിയാണ്. നോർമൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജ് റവന്യൂ ഈക്വൽ ടു ആവറേജ് കോസ്റ്റ് ആണെങ്കിൽ അതിനെ നമുക്ക് നോർമൽ പ്രോഫിറ്റ് എന്ന് പറയാം. അപ്പൊ ഈ ഒരു ഫേം ഓക്യു ക്വാണ്ടിറ്റി സോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോർമൽ പ്രോഫിറ്റ് അറ്റൈൻ ചെയ്യാൻ സാധിക്കും. ദെൻ ലോസ്. ലോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആവറേജ് റവന്യൂ എന്ന് പറയുന്ന ആവറേജ് കോസ്റ്റിനേക്കാളും കുറവാണെങ്കിൽ ആ ഒരു ഫേമിന് ലോസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഡൗട്ടുകൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. താങ്ക് യു.